വില്ലേജ് ലൈഫ് സ്റ്റൈൽ ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചിക്കൻ വിന്താലു എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഒരു മസാല, ചിക്കനെ കൂട്ടി ഞാനിട്ടൊരു മസാല റെഡിയാക്കണം. അതിലേക്ക് ഞാനൊരു 10-15 കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്. ആദ്യം പാൻ വെച്ചു, ചെറുതായിട്ട് തീ കത്തിച്ച് ചെറുതായിട്ട് കുറച്ച് വെച്ചിരിക്കുക. അതിലേക്ക് ഞാനൊരു 10-12 കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്. ഒരു 4 കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കടുക് ചേർത്തിട്ടുണ്ട്. ഒരു 10-20 കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഒരു 2 തക്കോലം, ഒരു 4 പട്ട, ഒരു 4 ഏലയ്ക്ക, ഒരു 4-5 ഗ്രാമ്പൂം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയൂടെ ചേർത്താൽ നല്ലതാണ്. പക്ഷേ മല്ലി ചേർക്കാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പം മല്ലിപ്പൊടി ഇതിലേക്ക് ഇതൊന്ന് ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടിയും 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചേർത്ത് ഇതൊരു പൊടിച്ച് കൊണ്ടുവരാം. ഇതാദ്യം ഒന്ന് ചൂടാവട്ടെ, നല്ലപോലെ കരിയാത്ത പരുവത്തിൽ ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. ഇതിൻ്റെ കൂടെ ഇത് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഈ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കരിയാതിരിക്കാനാണ് ഞാൻ കയ്യിലെടുത്തേക്കുന്നത്. ഇത് ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് മസാല പുരട്ടിയെടുക്കാം. ഞാൻ ഒരു 1/2 കിലോ കൂടുതലുണ്ട് ചിക്കനുണ്ട്. അതാണ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 1/2 മുറി നാരങ്ങ ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ്, കാരണം ഇത് നമുക്ക് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവും ഈ നാരങ്ങയുടെ ഇതിൽ. അതിന് നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും കൂടെ പേസ്റ്റ് വാങ്ങിച്ചതല്ല, നമ്മൾ അരച്ച് ആക്കിയതുകൂടെ ചേർത്തിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഈ പൊടിച്ചുകൊണ്ട് വന്ന മസാലയുടെ ചേർക്കുക. ഇത് നമുക്ക് അല്പം ഉപ്പ് കൂടെ ചേർക്കാം. നമ്മൾ ഒടുവിൽ ഇതിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ശകലം ഉപ്പ് ഈ ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടി ശകലം ഉപ്പ് നമ്മൾ ചേർക്കുന്നു. ഒടുവിൽ നമ്മൾ കറിയെല്ലാം ആയിക്കഴിയുമ്പം നമ്മൾ കറക്റ്റായിട്ട് ഉപ്പ് നോക്കി. അപ്പോൾ ഇത് നമുക്കൊന്ന് പുരട്ടി ഒരു 10 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. മസാലയുടെ നല്ല മണം വരുന്നുണ്ട്. ആ മണം തന്നെ അതുകൊണ്ട് ചിക്കൻ വിന്താലു അടിപൊളിയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വിന്താലു റെഡിയാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചു. അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുതായി പൊടിയായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കും. ഒരു 2 സവാള പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറ് ആവണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞാനൊരു 1/2 സ്പൂണ് ആണ് ഇത്രയും മുളക് പൊടി ചേർക്കുകയാണ്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നല്ല കളർ കിട്ടും. അതിനും ഇച്ചിരി എരിവൂടെ വേണ്ടിയതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചേർത്തത്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആ റെസ്റ്റിന് വെച്ച നമ്മുടെ ചിക്കൻ പെറുക്കിയിടാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം ചിക്കന് ഒന്ന് വേവോടെ വേണം. ഇതൊരു 3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇതൊരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2 തക്കാളി പേസ്റ്റാക്കിയത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് അതുകൂടെ കഴുകി അങ്ങ് ചേർക്കാം. അതിന് ഞാൻ ചൂടുവെള്ളം എടുത്തേക്കുന്നത്. നേരത്തെ മിക്സി കഴുകിയ വെള്ളം ചൂടുവെള്ളം എടുത്തേക്കുന്നത്. നിങ്ങളും ചൂടുവെള്ളം ഉപയോഗിക്കുക, പച്ചവെള്ളത്തിനേക്കാൾ നല്ലതായിരിക്കും ചൂടുവെള്ളം ഉപയോഗിച്ച്. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. തീ ഫ്ലെയിം നല്ലതായിട്ട് കൂട്ടിയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രേവിയാക്കി നമുക്കിത് എടുക്കാം. ഇപ്പം ഇച്ചിരി ഗ്രേവി കൂടുതൽ, അത് തിളയ്ക്കുമ്പോൾ അങ്ങ് പറ്റും. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് വേവട്ടെ. ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വിന്താലു റെഡി ആയിട്ടുണ്ട്. എന്നാ സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ പൊടിക്കാനെടുത്ത ആ മസാലയിൽ ഞാനൊരു സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ അങ്ങ് ചേർക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ ഓഫാക്കുകയാണ്. അതൊരു ശകലം മല്ലിയില ചേർത്ത് കൊടുക്കാം. നമുക്ക് ചിക്കൻ ബിന്ദാലി എന്ന് പറയുന്ന കറി, ഈ ഡിഷ് നമുക്ക് ചപ്പാത്തി തിന്നാനും പൊറോട്ട തിന്നാനും എല്ലാം നല്ല ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിത് ഇന്ന് ചോറിൻ്റെ കൂടെ നിങ്ങളെ കാണിക്കുകയാണ്. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി ചോറിനാനും. എല്ലാം നല്ല അടിപൊളി ഡിഷാണ്. അപ്പം ഞാനിത് നിങ്ങളെ ഒന്ന് കാണിക്കാം. നല്ല ചൂടാണ്, കൈയൊക്കെ പൊള്ളുന്നുണ്ട്. ഇത് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ കൊള്ളാവുന്ന ഒരു ടേസ്റ്റി സൈഡ് ഡിഷാണ്. ഇത് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്ന ഒരു രീതിയിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പം നിങ്ങളത് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള കമൻസ് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറയുക. ഞങ്ങളുടെ ഈ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങൾ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കാരണമാകുന്നത്. അപ്പോൾ നിങ്ങൾ സഹായിക്കണം. എല്ലാവരും ഇത് കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സഹായിക്കണം. അല്ലാന്നോ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ശഹലം ഒന്ന് നോക്കിയേ. ഞങ്ങളുടെ ടേസ്റ്റർ ഈയിടെ ഇച്ചിരി അലമ്പാണ്. എന്നാ ടേസ്റ്റർ എന്നാ പിടിച്ചു. അല്ലാന്ന് അത് ഇച്ചിരി വേണം. അടുത്ത് തരാം. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഈ വില്ലേജ് ലൈഫ് സ്റ്റൈൽ ചാനൽ എല്ലാവരും കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഞങ്ങളുടെ സ്ഥിരമായ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.